السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون؟ صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين. الحمد لله رب العالمين. آل انڈیا جمعیت العلماء جنرل سیکرٹری مہانا شیخنا سلطان العلماء کاندبرم استاد حفظہ اللہ ورعا وید الوبشترایا مندری مار یم اللہ مار مدہ ساموہی سامسکاری گنائگر سہر دہرہ سہودری سہودرن مار سنی ایڈوکیشن ڈیولیمنٹ کمیٹی آف کرناڈگا سنگڑی پکنا ای ویلی مہا سمیلنم الحمدللہ ई महत्ताय सम्मेलनम नल्गने इत्थों विल्य सन्नेशं ई प्रस्थानत तुट्टुगलिक्यान लोगतुर शक्तिकुम साध्यमल्ला यन्न ई महा सम्मेलनम मत्तिच्छतिल विलिच्च परैगयान इद ई प्रस्थानत इंडे उरि कीगडगमाया सुन्नी நம்முடம்ரஸ்தானம் சங்கடுமாய் நடத்தும் உளதிரு சக்தியத்திரையான் ஆலோஜிக்கின்னுது கடின்ன வரண்டு வரசமும்ப கர்ணாடகா சுல்தால் உலமையிட கர்ணாடகையாத்ரா மாஷா அல்லா இக்க்கராவுண்டு உள்கொள்ளாம் கடியாத்தாத்ரைம் சக்தாமாயமாய வர்ஷிச்சிட்டு போலும் ஒரு குட்டி போலும் போகாத முக்கியமந்திரி போலும் மல்புதப்பட்டு போயா அதானு கர்ணாடகையிடே பாவப்பட்ட முசல்மான் அச்சடக்கம் டிசிப்ளின் மாஷா அல்லா இதெல்லாத்தையும் நேதத்துவம் நல்கிறது பிரியப்பட்ட முஅல்லிமீங்களான ஞான எந்த பிரியப்பட்ட முஅல்லிமீங்களு பரையானது பலர்க்கும் வேவலாதியான மதரசா பணம் சோஷிச்சு வரும் மதரசையில் குட்டிகள் குறஞ்சு வரும் காரியம் சரியல்ல மறைச்சு இப்பழத்தை யுகம் ஆதி காலங்களிலொக்கெ மல்டி கோர்ப்பரேட்டு கம்பனிகளொக்கெ ஐக்யூ எஸ்க்யூ அதுவா ஐக்யூ இக்யூ இன்டலிஜென்ட் கோஷன் இமோஷனல் கோஷன் புத்திசக்தி வைகாரிக சக்தியான நோக்கிங்க இன் லோகம் முழுவதும் திச்சறிஞ்ச வஸ்துத மல்டி கோர்ப்பரேட்டு கம்பனி இன்டர்வியூ போர்டு இன்டர்வியூ செய்யுன சமயத்து எஸ்க்யூ ஸ்பிரிச்சுவல் கோஷன் மோரல் கோஷன் அதுவா தார்மிக சக்தி எத்தையாணு பரிகணிக்க நிர்பந்தராயிருக்கையான இன்று கடின ரிப்பப்ளிக் டேயில் நம்முடைய ராஷ்ட்ரபதி பண்ணது அசஹிஷ்ணுத வர்ச்சு வரிகையான என்னாணோ அதி தொட்டு முன்புள்ள ரிப்பப்ளிக் டேயில் நம்முடைய ராஷ்ட்ரபதி பண்ணது கரப்ஷன் என்னால் பிளட் கேன்சர் போலே சரீரத்தின் எல்லா பாகங்களிலும் வியாபிக்கிற போல இந்த எல்லா பாகங்களிலும் அடிமதி வியாபிச்சு வரிகையான எந்த கொண்டாணு வித்யாபியாசம் இல்லாத்தது கொண்டாணோ ஜவஹர்லால் நெஹ்ரு யூனிவர்சிட்டி மோட்டோ தான் எஜுகேஷன் டோட்டலி லிபரேஷன் வித்யாபியாசம் என்னால் ஒரு மனுஷன் எல்லா தார்மிகதில் எல்லா நீதியில் அக்ரமத்தில் சதியிலும் வஞ்சையிலும் எல்லா டெரரிசத்தில் எல்லா அக்ரமத்தில் மாற்றி மனுஷன் நீதியும் சத்தியவும் சமாதானம் நல்கையு പക്ഷേ ഇന്ന് ഏത് അക്രമിയെ പിടിക്കപ്പെടുമ്പോഴും ഏത് തീവ്രവാദിയെ പിടിക്കുമ്പോഴും ഏത് ഭീകരവാദിയെ പിടിക്കുമ്പോഴും അവൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവൻ്റെ ഡിഗ്രികൾ പറയാൻ വാക്കുകൾ മതിയാകുന്നില്ല എന്നാൽ മാഷാ അല്ലാ ഇക്കാലം വരെ പിടിക്കപ്പെട്ട തീവ്രവാദികളിൽ ഭീകരവാദികൾ ഏത് വിഭാഗത്തിൽ ഏത് മതത്തിൽ നിന്നാവട്ടെ മഹാനായ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ വറ മഹാനവുകൾ നേതൃത്വം നൽകുന്ന ഈ മഹത്തായ സുന്നത്തി ജമാഅത്തിന്റെ പ്രസ്ഥാനത്തിൽ നിന്ന് ഒരു തീവ്രവാദിയെ പോലും കണ്ടെത്താൻ ലോകത്താർക്കും കഴിഞ്ഞിട്ടില്ല കഴിയുകയില്ല എന്തുകൊണ്ട് മഹാനായ സുൽത്താനുൽ ഉലമ ഈ പ്രസ്ഥാനത്തിന് നൽകുന്ന നിർദ്ദേശം തീവ്രവാദം പ്രസംഗം കേട്ടില്ലേ സുൽത്താൻ ഉലമ എവിടുന്ന് പ്രസംഗിക്കുമ്പോഴും നമ്മുടെ നേതൃത്വം എവിടുന്ന് പ്രസംഗിക്കുമ്പോഴും തീവ്രവാദത്തിന് ശക്തമായി എതിർത്തുകൊണ്ട് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല അത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതാണ് ഇവിടുത്തെ യഥാർത്ഥ ഇസ്ലാം അതാണ് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ ഹെഡായ വാർത്ത അന്നത്തെ ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരിയായ കിസ്ര ചക്രവർത്തി അറിഞ്ഞപ്പോൾ ഉടനെ പാർലമെന്റ് വിളിച്ചു കിസ്ര ചക്രവർത്തി പറഞ്ഞു അക്കല ഉമറു കബിദി ഉമറിന്റെ കരൾ തിന്നു എന്ന് ഇത് കേൾക്കുന്ന സമയത്ത് പാർലമെന്റ് മെമ്പേഴ്സ് ചോദിക്കുന്നു എന്തു പറ്റിപ്പോയി ഞങ്ങളെ ചക്രവർത്തിക്ക്
കിസ്രാ എന്ന് കേൾക്കുമ്പോൾ ലോകം മുഴുവനും വിട്ടുപിറക്കുകയല്ലേ, ലോകം മുഴുവൻ മക്ഷരാർത്ഥത്തിന് ശബ്ദമാവുകയല്ലേ, ലോകം അദ്ദേഹത്തിന് മുമ്പിൽ സർവസ്വം സമ ആയുധം വെച്ച് കീഴടങ്ങുകയല്ലേ. ആ കിസ്രക്ക് എന്തു പറ്റി? കിസ്രായോട് ചോദിക്കുന്ന അങ്ങയുടെ സൈന്യത്തിന്റെ ഒരംശം പോലും അവിടെയുണ്ടോ? അങ്ങയുടെ ആയുധത്തിന്റെ ഒരു ശിഖരം അവിടെയുണ്ടോ? അങ്ങയുടെ സമ്പത്തിന്റെ എന്തെങ്കിലും ഒരു ശാഖം, ചെറിയ 0.0001 അവിടെയുണ്ടോ? ആ സമയത്ത് കിസ്രാ ചക്രവർത്തി പറയുന്നത് അട്ടിടയന്മാർക്ക് അഥവാ ജസീറത്തുൽ അറബ് ഒരക്ഷരം എഴുതാനും വായിക്കാനും അറിയാത്തവരായിരുന്നല്ലോ. അസ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ ഖലഖ്, 1400 വർഷം മുമ്പ് ഈ ലോകത്ത് ആദ്യമായ ഒരു ഗ്രന്ഥം, ആദ്യമായി ഒരു തത്വശാസ്ത്രം, ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ എന്ന ഭേദഗ്രന്ഥം കൊണ്ടുവന്നെങ്കിൽ, തുടക്കം കുറിച്ചെങ്കിൽ, പരിശുദ്ധമായ ഇസ്ലാം മാത്രമാണ് ഇസ്ലാം ഇസ്ലാമിന് എഡ്യൂക്കേഷന് നൽകിയ മഹത്വം ലോകത്തൊരു മതവും നൽകിയിട്ടില്ല. ആ സമയത്ത് ജസീറത്തുൽ അറബിലാകെ എഴുതാനും വായിക്കാനും അറിയാവുന്നവർ 16-17 പേർ മാത്രമായിരുന്നില്ലേ ഉണ്ടായിരുന്നത്? ആ മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ കാലം എത്തുമ്പോഴേക്കും അവിടെ ഉണ്ടായ വിപ്ലവം എന്താണ്? അഥവാ ഇന്നത്തെ പോലെ പെട്രോൾ അവിടെയില്ല, ഡീസൽ അവിടെയില്ല. 1930 ശേഷമല്ലേ അൽഹസയിലെ പെട്രോൾ കണ്ടെത്തിയത്? 1942 അരംകോ കമ്പനി വന്നത്? എന്നാൽ അതിന്റെ മുമ്പ് തന്നെ മഹാനായ, അതിന്റെ മുമ്പ് മുഴുവൻ ആട്ടിടയന്മാരായിരുന്നു ല്ലോ. ഇവിടെ 1970 കർണാടകക്കാരും കേരളക്കാരും ഈ വാർത്തറിഞ്ഞ് സൗദിയിലേക്ക് പോകാൻ തുടങ്ങിയത്, അതിന്റെ മുമ്പ് മുഴുവൻ ആളുകളും മാട്ടിടന്മാരായിരുന്നില്ലേ? ഇവിടുന്ന് പോയവരും മാട്ടിന് വയ്ക്കുന്നവരായിരുന്നില്ലേ? അതുകൊണ്ടാണ് കിസ്ര എന്ന് പറയുന്നത്. ആട്ടിടയന്മാർക്ക് ഇൽമും വിദ്യ അതും പഠിപ്പിച്ചു കൊടുത്തു. വെറും ഇൽമ കൊണ്ട് മാത്രമാകുന്നില്ല, സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രമാകുന്നില്ല, അതിന്റെ കൂടെ ൂടി വേണം. ആ ഇൽമും മതവും ഉണ്ടെങ്കിൽ പിന്നെ സൈന്യം വേണ്ട, പട്ടാളം വേണ്ട, ഒന്നും വേണ്ട, എല്ലാം കീഴടക്കാൻ കഴിയുമെന്നാണ് ഇത് നൽകുന്ന മഹത്തായ സന്ദേശം. ആയതുകൊണ്ട് എല്ലാവരും ഈ മഹത്തായ പ്രസ്ഥാനത്തിന് സുൽത്താനുൽ ഉലമ നേതൃത്വം നൽകുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിൽ അണിനിരക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നാഥാ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ ഇസ്സത്ത് നൽകണേ അല്ലാ, ഞങ്ങളുടെ രാജ്യത്തെ എല്ലാ വൈദേശിക ആക്രമണങ്ങളിൽ നിന്നും എല്ലാവിധ ആഭ്യന്തര ലഹളകളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഇന്ത്യ ഒട്ടുക്കും സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, പലവിധ പ്രതിസന്ധികൾ അനീര സലാമത്താക്കടയല്ല. ഇതിന്റെ ഭീമമായ സംഖ്യയുടെ ചെലവുണ്ട്. നിങ്ങൾക്ക് നൽകാൻ പറ്റാവുന്ന വിലപ്പെട്ട സംഭാവനകൾ മുഅല്ലിമീങ്ങൾക്ക്, ഈ മഹത്തായ സംഘടനകൾക്ക് ആയിരങ്ങൾ നൽകാൻ പറ്റാവുന്നവര്, 10,000 നൽകാൻ പറ്റാവുന്നവര്, 100,000 നൽകാൻ പറ്റാവുന്നവർ നൽകണമെന്ന് ഉണർത്തി ഇൻഷാ അല്ലാ സംസാര ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എസ്ഒഎസ്ന കർണാടക രാജ്യത മെമ്പർഷിപ്പ് ക്യാമ്പയിന പോസ്റ്റർ ബിടുകടയുന്നു. ഷീഫ്ന എ പി ഉസ്താദ് അതർ രാജ്യാധ്യക്ഷരായ ഹുസൈൻ സഴദി ഹാഗൂ പ്രധാന കാര്യദർശി ഡി കെ ഉമർ സഖാഫിർ നേടി